നമ്മള് നേരത്തെ ചോദിച്ചില്ലേ മാനുവലായിട്ട് ഇതൊന്നും ഒരിക്കലും കട്ട് ചെയ്ത് ഇങ്ങനെ എടുക്കാൻ പറ്റില്ല. നമുക്കിത് കമ്പ്യൂട്ടറിൽ വരച്ച് കോറൽ ഡ്രോയിൽ അല്ലെങ്കിൽ ഓട്ടോകാർഡിൽ വരച്ച് അതിനുശേഷം ഡിസൈൻ കൊടുത്ത് കട്ട് ചെയ്തെടുത്തതാണ്. ഇത് CNC മെറ്റൽ ലേസർ കട്ടിങ് മെഷീനാണ്. നമുക്ക് ഇതിൽ 4 ടൈപ്പ് മെറ്റൽ കട്ട് ചെയ്യാൻ പറ്റും. നോർമൽ CR ഷീറ്റ്, GA ഷീറ്റ്, കോപ്പർ ഷീറ്റ്, അലുമിനിയം ഷീറ്റ്, ഇതെല്ലാം ഒരു 4 mm വരെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് കട്ട് ചെയ്യാം. ഈ കമ്പനി പറയുന്ന 8 mm ആണെങ്കിൽ പോലും നമ്മൾ 4 mm വരെ ഇപ്പോൾ കട്ട് ചെയ്യുന്നുള്ളൂ. 4 mm വരെ ഏത് ഡിസൈനും, പ്രത്യേകിച്ച് ഡിസൈനൊന്നുമില്ല, ഏത് ഷേപ്പ് ആവട്ടെ ഏത് ഡിസൈനും നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ മെയിൻ യൂസ് എന്ന് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ ക്യാബിനറ്റുകളുടെ മാനുഫാക്ചറിങ്, പിന്നെ നമുക്കിപ്പോൾ വീടുകളുടെ കൺസ്ട്രക്ഷൻ്റെ ഭാഗമായിട്ട് ഹാൻഡ് റെയിലിൻ്റെ വർക്കിന് വേണ്ടി യൂസ് ചെയ്യാറുണ്ട്, ഡിസൈൻ കട്ട് ചെയ്തിട്ട് പോകാറുണ്ട്. പിന്നെ അതുകൂടാണ്ട് ഗേറ്റിൻ്റെ വർക്കിന്, പിന്നെ പ്രൈവസി സ്ക്രീൻ, വീടിനകത്ത് തന്നെ പ്രൈവസി സ്ക്രീൻ സെറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നുണ്ട്, സെപ്പറേഷന് വേണ്ടി, റൂമുകളുടെ ചില സെപ്പറേഷന് വേണ്ടിയൊക്കെ. പിന്നെ വേറൊരു യൂസ് എന്ന് പറയുന്നത് നമുക്ക് നെയിം ബോർഡുകൾ, പിന്നെ കമ്പനികളുടെ ലോഗോകൾ, ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ട്രോഫികൾ വരെയും ചെയ്യുന്നുണ്ട്. ഈ നമുക്ക് ഈ ഡിസൈൻ കൊടുത്തുകൊണ്ട് ഒരു പ്രത്യേക ഷേപ്പിൽ നമുക്ക് ട്രോഫികൾ വരെയും ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ നമ്മളിപ്പോൾ ആദ്യം പർച്ചേസ് ചെയ്തതെന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ഓൾറെഡി മീറ്റർ ബോക്സിൻ്റെ ക്യാബിനറ്റുകളുടെ മാനുഫാക്ചറിങ് ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ വർക്കുമായിട്ട് ബന്ധപ്പെട്ട് അത് വർക്കിൻ്റെ ജോബ് എഫോർട്ട് കുറക്കാൻ വേണ്ടിയാണ് ഫസ്റ്റായിട്ട് നമ്മൾ പർച്ചേസ് ചെയ്തത്. പക്ഷേ ഇപ്പോൾ നമ്മുടെ വർക്കെല്ലാം ഫ്ലോയിലായപ്പോൾ നമ്മൾ പുറത്ത് വർക്കുകൾ എടുക്കാൻ തുടങ്ങി. ഈ വീടിനുള്ള ഇൻറ്റീരിയർ വർക്ക്, അതുകൂടാണ്ട് ഗേറ്റിൻ്റെ വർക്ക്, പിന്നെ കുറേ അതുപോലത്തെ ഇൻറ്റീരിയർ ഡിസൈനുമായി ബന്ധപ്പെട്ടുള്ള കുറേ വർക്കുകൾ നമുക്ക് വരുന്നുണ്ട്. അതിപ്പം നമ്മൾ ഇതുപോലെ കമ്പ്യൂട്ടറിൽ ഡിസൈൻ ചെയ്ത് കയറ്റുക, അതിലിതിൽ ഡിസൈൻ ചെയ്ത് ഇപ്പം മരത്തിൻ്റെ പടങ്ങൾ, ദൈവങ്ങളുടെ രൂപങ്ങൾ, പിന്നെ എന്തെങ്കിലും ലെറ്ററിങ് വേണമെങ്കിൽ അത് എല്ലാം നമുക്ക് ഇതിൻ്റെ അകത്ത് ചെയ്യാൻ പറ്റും. റേറ്റ് വരുന്നത് മെയിനായിട്ട് മെറ്റീരിയലിന്, ഞങ്ങളിവിടെ മെറ്റീരിയലെല്ലാം അവൈലബിൾ ആണ്, ഇൻക്ലൂഡിങ് മെറ്റീരിയൽ ചാർജ് ആയിട്ടാണ് നമ്മൾ റേറ്റ് വരുന്നത്. അത് സ്ക്വയർ ഫീറ്റിനാണ് നമ്മൾ റേറ്റ് പറയാറുള്ളത്. പിന്നെ രണ്ട് രീതിയിലാണ് പറയുന്നത്. ഒന്ന്, വർക്ക് ഈ പറഞ്ഞ പോലെ കട്ടിംഗ് ടൈം കൂടുതലെടുക്കുന്നതാണെങ്കിൽ നമുക്ക് റേറ്റിന് ചെറിയ വ്യത്യാസം ഉണ്ടാകും. ആ നമുക്ക് നോർമൽ യൂഷ്വൽ ടൈമിനാണ് റേറ്റ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്, ആ റേറ്റിലായിരിക്കും നമ്മൾ കട്ട് ചെയ്യണത്. എന്നാലും പുറത്തുള്ള മറ്റുള്ളവരെ കമ്പയർ ചെയ്ത് നമുക്ക് ഒത്തിരി വർക്ക് വരുന്നുണ്ട്. ഇപ്പോൾ മാനുവലായിട്ടുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ മാനുവലായിട്ട് നമുക്ക് കുറേ ലിമിറ്റേഷൻസ് ഉണ്ട് കട്ട് ചെയ്ത്, അതിനടുത്ത് ടൈം എടുക്കും. അത് മെറ്റലാണല്ലോ, മെറ്റൽ കട്ട് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടല്ലോ. ഇത് ലേസർ ലൈറ്റ്, ലേസർ സോഴ്സ് യൂസ് ചെയ്ത് എയറും കൂടി യൂസ് ചെയ്തുകൊണ്ടാണ് കട്ടാവുന്നത്. പിന്നെ മാനുവൽ കട്ടിന് നമുക്ക് ഇതുപോലെ ചെറിയ ചെറിയ വളവുകളും ഇതൊന്നും പറ്റില്ല. ഇതാകുമ്പോൾ നല്ല ആക്യുറേറ്റ് ആയിട്ട്, വളരെ പ്രിസിഷനായിട്ട്, വളരെ കൃത്യമായിട്ട് തന്നെ എല്ലാ കട്ടും നടക്കും. അപ്പോൾ നമുക്ക് ഈ കട്ടിങ്ങിൻ്റെ നിങ്ങൾ പ്രോസസ്സ് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും, വളരെ സിമ്പിളായിട്ടാണ് അത് കട്ട് ചെയ്ത് പോകുന്നത്. നമുക്ക് സിസ്റ്റത്തിൽ വരച്ച് കൊടുത്താൽ മാത്രം മതി, വളരെ സിമ്പിളായിട്ട് അത് കട്ട് ചെയ്ത് പോകും. ആ തീർച്ചയായിട്ടും നെയിം ബോർഡ്, ലേബൽ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതിനകത്ത് നമുക്ക് സുഖമായിട്ട് കട്ട് ചെയ്യാം. ഫാക്ടറികൾക്ക് ആവശ്യമുള്ള പല മെഷീനറിയുടെ ക്യാബിനറ്റുകൾ, അതിനുവേണ്ട പ്രത്യേക ഡിസൈനിൽ വരുന്ന കട്ടിങ്ങുകൾ, അത് ഏത് ഷേപ്പ് വേണമെങ്കിലും നമുക്കിവിടെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതുകൊണ്ട് മെറ്റലിൽ ഏത് ഷേപ്പ് വരെയും കട്ട് ചെയ്യാവുന്നതുകൊണ്ട് തന്നെ നമുക്കിത് വളരെ ഈസി ആയിട്ട് ഒരു ഫാക്ടറിക്ക് വേണ്ടിയുള്ള എല്ലാ പ്രോഡക്റ്റുകളും നമുക്കിവിടെ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഇതുപോലെ ഗണപതിയുടെ ഇതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ഇതിൻ്റെ അത് കട്ട് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ SSL കട്ട് ചെയ്തതാണ്. നമുക്കിത് CR ഷീറ്റാണ്. SS ഷീറ്റിൽ കട്ട് ചെയ്യാം, കോപ്പർ ഷീറ്റേ കട്ട് ചെയ്യാം, അലുമിനിയം ഷീറ്റേ കട്ട് ചെയ്യാം. നമുക്കങ്ങനെ 4 mm വരെ നമുക്ക് കട്ട് ചെയ്യുന്നതിന് നിലവിൽ പ്രശ്നങ്ങളൊന്നുമില്ല നമ്മുടെ ഈ സിസ്റ്റത്തിൽ. നമ്മുടെ സ്ഥാപനം നിൽക്കുന്നത് കാഞ്ഞിരപ്പള്ളി അരയങ്കാവിൽ. ഇവിടെ ഒരു വ്യവസായ മേഖലയുണ്ട്. വ്യവസായ മേഖലയുടെ അടുത്ത് തന്നെയായിട്ടാണ് ഈ സ്ഥാപനം നിൽക്കുന്നത്. നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര്, നമുക്കൊരു മാസ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞ ഗ്രൂപ്പിൻ്റെ അകത്താണ് നമ്മൾ ഈ സ്ഥാപനം ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. 3 സെക്ഷനാണ് ഉള്ളത്. അതിലൊന്നാണ് മാനുഫാക്ചറിങ്, നമ്മുടെ ക്യാബിനറ്റുകളുടെ മാനുഫാക്ചറിങ് സെക്ഷനാണ്. പിന്നെ രണ്ടാമത് വരുന്ന പൗഡർ കോട്ടിംഗ് ഉണ്ട്. നമുക്ക് മാനുഫാക്ചർ ചെയ്ത പ്രോഡക്റ്റ് പൗഡർ കോട്ട് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. മൂന്നാമതൊരു സെക്ഷൻ ഇപ്പോൾ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ് ഈ മാസ് ലേസർ കട്ടിങ്. ഈ മാസ് ലേസറിൻ്റെ ഡിസൈനും ബാക്കി എല്ലാ കാര്യങ്ങളും അവിടെ നോക്കുന്നത് സംഗീതമാണ്. സംഗീതമാണ് എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. നമുക്ക് ഈ ഡിസൈനിൽ വരാൻ നേരത്ത് നമ്മുടെ ഇപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മൾ ഡിസൈൻ ചെയ്ത് വെച്ചിരുന്നത് 200-250 മേളിലെ ഡിസൈൻ നമ്മൾ ഓൾറെഡി നമ്മൾ ചെയ്തത്. അത് നേരത്തെ പറഞ്ഞ വീടുകളുടെ ഹാൻഡ് റെയിൽ വർക്കിൻ്റെ ഉൾപ്പെടെ നമ്മൾ ഡിസൈൻ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ വർക്കൊക്കെ വരുവാണെങ്കിൽ നമുക്ക് കൂടിപ്പോയാൽ ഒരു മണിക്കൂർ ഗ്യാപ്പിൽ തന്നെ നമുക്ക് കസ്റ്റമർക്ക് വരുവാണെങ്കിൽ അപ്പോൾ തന്നെ നമുക്ക് കട്ട് കൊടുക്കാൻ സാധിക്കും. അല്ലാതെ കസ്റ്റമർ കൊണ്ടുവരുന്ന ഡിസൈനാണെങ്കിൽ നമുക്ക് അതും ചെയ്ത് കൊടുക്കാൻ കഴിയും. അന്നേരം നമുക്ക് വരയ്ക്കേണ്ട ഒരു ചെറിയൊരു ഡിലേ മാത്രമേ ആ ടൈമിൽ വരുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ആ ഒരു അരമണിക്കൂർ ഗ്യാപ്പിൽ തന്നെ നമുക്ക് ഏത് ഡിസൈൻ, ഏത് മൈന്യൂട്ടായിട്ടുള്ള ഡിസൈൻ പോലും നമുക്ക് ഈ സിസ്റ്റത്തിൽ നമുക്ക് ചേർക്കാനായിട്ട് സാധിക്കും. ഒരു കീ ചെയിൻ ആണെങ്കിൽ പോലും നമുക്ക് ഡിസൈൻ ചെയ്ത് കട്ട് കൊടുക്കാനുള്ള ഫെസിലിറ്റി നമുക്ക് ഈ മെഷീനിലുണ്ട്. ഇപ്പോൾ ഒരു പുതിയ വീട് പണിയുന്ന സ്ഥലമാണെങ്കിൽ അവിടെ എങ്ങനെ വന്നാലും ഒരു 10,000-5,000 രൂപയുടെ വർക്ക് വരെ മിനിമം കിട്ടാനുള്ള പോസിബിലിറ്റി ഉണ്ട് നമുക്ക്. അകത്തുള്ള ചെറിയ ഡിസൈനുകൾ എല്ലാം, ഇപ്പോൾ ഇൻറ്റീരിയർ വർക്കിനൊക്കെ പറ്റുന്ന ഡിസൈനുകൾ, പിന്നെ ഗേറ്റിൻ്റെ ഡിസൈനുകൾ നമുക്ക് കിട്ടുന്നുണ്ട്. ഇതിപ്പോൾ കണ്ടില്ലേ, നമ്മൾ ഗേറ്റിന് വേണ്ടിയുള്ള ഡിസൈനാണ് ഇത്. ഗേറ്റിൽ വരുന്നതാണ്. ഇതൊരു ചെടിയുടെ ഒരു കുറച്ച് ഫ്ലവറൊക്കെ കൂടിയുള്ള ഒരു ഡിസൈനാണ്. അതാണ് നമ്മളിപ്പോൾ കട്ട് ചെയ്യാൻ പോകുന്നത്.
ഗേറ്റിന് വേണ്ടി കട്ട് ചെയ്ത ആ ഡിസൈനാണിത്. 15-20 കിലോമീറ്ററിനുള്ളിൽ നമുക്ക് ഇവിടെ മാത്രമേ ഇങ്ങനെ ഒരു സൗകര്യമുള്ളൂ ഇപ്പോൾ നിലവിലെ അറിയാവുന്നത്. പിന്നെ കളമശ്ശേരി ഭാഗത്തും കോട്ടയം ഭാഗത്തേക്കൊക്കെ പോകേണ്ടി വരുന്നു, അതാണ് വേറൊരു പ്രത്യേകത. ഒരു കലാകാരൻ പേപ്പറിൽ വരയ്ക്കുന്ന ഭംഗിയിൽ, അല്ലെങ്കിൽ ഒരു കലാകാരൻ പേപ്പറിൽ വരയ്ക്കുന്നതിനേക്കാൾ ഭംഗിയിൽ മെറ്റൽ ഷീറ്റിൽ കട്ട് ചെയ്യാമെന്നുള്ളതാണ്, ഏതൊരു ഡിസൈനും കട്ട് ചെയ്തെടുക്കാമെന്നുള്ളതാണ് ഈ ലേസർ കട്ടിങ്ങിൻ്റെ ഒരു പ്രത്യേകത. കീ ചെയിൻ ആകട്ടെ, അതുപോലെ കമ്പനികളുടെ ബ്രാൻഡിങ് ആകട്ടെ, വീട്ടുപേര്, നമ്മുടെ വീടുകളിൽ പുതിയ വീടൊക്കെ പണിത് കഴിയുമ്പോൾ നല്ല ഭംഗിയിൽ വീട്ടുപേര് അത് ചെയ്യാൻ സാധിക്കും. ഒരു വീട്ടിലേക്ക് ആവശ്യമായ നിരവധി ആവശ്യങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം. ഗേറ്റ് നിർമ്മാണത്തിനുമൊക്കെ ഈ ഡിസൈൻ നമുക്ക് നമ്മൾ ആവശ്യപ്പെടുന്ന ഡിസൈനിൽ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് ഈ ലേസർ കട്ടിങ് എന്ന സാങ്കേതിക വിദ്യയുടെ ഏറ്റവും വലിയ പ്രത്യേകത. എറണാകുളം ജില്ലയിലെ അരയൻകാവിലാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് ഈ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ ഏറ്റവും വലിയ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഈ ചാനലിൽ ഏകദേശം 10 ലക്ഷം ആളുകളാണ് കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ ഈ ചാനൽ കണ്ടത്. നിങ്ങളുടെ അടുത്തോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ഇതുപോലെയുള്ള സംരംഭങ്ങൾ ഉണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കാവുന്നതാണ്. തീർച്ചയായും ഞങ്ങളുടെ ചാനലിലൂടെ പരിചയപ്പെടുന്നതാണ്. ഉപകാരപ്രദമായ വീഡിയോകളുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.